ഹലോ, വെൽക്കം ബാക്ക്. ഇന്ന് ദുബായ് വൈറൽ ഇഫ ചിക്കൻ ഉണ്ടാക്കിയാലോ. അപ്പോൾ ക്രീമി ആയിട്ടുള്ള ഇഫ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. മാഗ്നേഷനായി ഒരു ബൗളിലേക്ക് ഈ സ്പൈസസ് പൗഡേഴ്സും ഉപ്പും കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 1 ടേബിൾ സ്പൂൺ യോഗർട്ടും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് നന്നായി മാഗ്നേറ്റ് ചെയ്തെടുക്കാം. മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കനെ ഞാനിവിടെ ഒന്ന് ക്ലിംഗ് റാപ്പ് ചെയ്തിട്ട് 1 hour റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഈ ടൈം കൊണ്ട് ഇതിലേക്കുള്ള വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കാം. ഒരു ബ്ലെൻഡറിലേക്ക് 2 എഗ് വൈറ്റും 1 പീസ് ഗാർലിക്കും 1 സ്ലൈസ്ഡ് ചീസും. ഇനി ഇതിലേക്ക് കുക്കിംഗ് ക്രീമാണ് വേണ്ടത്. കുറച്ച് കുക്കിംഗ് ക്രീം ഒഴിച്ച് 1 പിഞ്ച് ഉപ്പ് ഇട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ച് നന്നായി ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പൊ ചിക്കനിലേക്കുള്ള വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ ഇട്ട് നന്നായി കുക്ക് ചെയ്തെടുക്കുക. ഇനി ലോ ഫ്ലെയിമിലിട്ട് ചിക്കൻ നന്നായി കുക്കായി വന്നാല് വൈറ്റ് സോസ് വെച്ച് ചിക്കൻ ഒന്ന് കവർ ചെയ്തെടുത്താല് ഇതുപോലെ കിട്ടും. അപ്പൊ വൈറൽ ആയിട്ടുള്ള ഇഫ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്രീമി ആൻഡ് ചീസി ചിക്കൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇത് മസ്റ്റ് ട്രൈ ആയ ഐറ്റാണ്. സോ സബ്സ്ക്രൈബ് ആൻഡ് വാച്ച് ഫോർ മോർ വീഡിയോസ്.